ഈ ഒരു ചിക്കൻ റെസിപ്പി കൊതിമൂത്ത് ഞാനും ഉണ്ടാക്കിയിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരുപാട് മസാലക്കുത്തൊന്നും ഇല്ലാണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. 750 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മസാല എല്ലാം നന്നായിട്ട് കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഓവർനൈറ്റ് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. ഇനി ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ എല്ലാം അങ്ങ് ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു സൈഡ് ഏകദേശം ഒന്നായിട്ട് വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്ത ഉടനെ തന്നെ ഒരു 10-15 ചെറിയ ഉള്ളി അരിഞ്ഞതും 2-3 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് വേവിക്കുക. ഇത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ആ ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങി വരും കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ അത് കുക്കായിട്ട് വരുവേ. അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ തേങ്ങ കരിയുന്ന പേടിയൊന്നുമില്ല. അപ്പോൾ അതിലെ വെള്ളം മുഴുവൻ വറ്റി ഇതുപോലെ ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാവുന്ന വരെ, ചിക്കൻ പൊരിച്ച പോലെ ആവുന്ന വരെ ഞാനിത് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതിൽ ആ ഒരു തേങ്ങയൊക്കെ കടിക്കുമ്പോഴും അതേപോലെ തന്നെ ആ ഒരു ചെറിയുള്ളിയുടെ ടേസ്റ്റും ഒക്കെ വരുമ്പോൾ അടിപൊളിയാണ്. നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ. കഴിക്കാനും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കട്ടെ. ലൈക്ക് ചെയ്യാൻ മറക്കല്ല.